എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫെലേക്ക് സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നത്തെ ദിവസം പുറത്തു വന്ന ഒരു വിദ്യാഭ്യാസ അപ്ഡേറ്റ് ആണ് നിങ്ങളേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ്, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എടുക്കുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ്. കാരണം ഇത്തവണ വിദ്യാർത്ഥികൾക്ക് ഫോക്കസ് ഏരിയ മുഴുവൻ കാണാപ്പാഠം പഠിച്ചാൽ പോലും എ പ്ലസ് കിട്ടില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നു, ഇത്തവണയും കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ചോദ്യഘടനയും അതേ രീതിയിലുള്ള ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികൾക്ക് നൽകണം. വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് കൂടുന്നു എന്നുള്ള ഒരു കാരണം പറഞ്ഞിട്ട് ഇത്രയും കാഠിന്യമുള്ള ഒരു പരീക്ഷാ ചോദ്യ പേപ്പർ രീതി വിദ്യാർത്ഥികൾക്ക് നൽകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്, ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. ഉറപ്പായിട്ടും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സംഘടനയാണ്, സംസ്ഥാന സർക്കാർ ഒരു പക്ഷേ പരിഗണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ തവണയും എന്തെങ്കിലും വരികയാണെങ്കിൽ അത് പരിഗണിക്കാമെന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ രീതിയിലുള്ള സംസാരങ്ങളും ആ രീതിയിലുള്ള പരാതികളുമാണ് വിദ്യാഭ്യാസ വകുപ്പിന് മുമ്പിൽ എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ സാധ്യത എന്ന് മാത്രമേ പറയാൻ കഴിയൂ, ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഫോക്കസ് ഏരിയയിൽ നിന്നും മാക്സിമം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാമെന്നുള്ള ഒരു നിബന്ധന ഒരു പക്ഷേ കൂടുതൽ പരാതി വരികയാണെങ്കിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കാം. അപ്പോൾ അത് നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട നിങ്ങളുടെ അധ്യാപകർ, പ്രധാന അധ്യാപകർ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പരിചയമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, ഇപ്പോൾ ഇവരോടൊക്കെ പറഞ്ഞ് നിങ്ങളുടെ MLA മാർ ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഈ ഫോക്കസ് ഏരിയ പഠിച്ചാൽ പോലും എ പ്ലസ് കിട്ടാത്തൊരു ചോദ്യഘടനയാണ് നിലവിൽ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും പുറത്തിറക്കിയിരിക്കുന്നതെന്ന് പരമാവധി പറയാൻ ശ്രമിക്കുക, ആളുകളേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ മാത്രം ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് സാധ്യമാകുള്ളൂ, അല്ലാതെ മറ്റൊരു വഴിയും ഇതിനകത്ത് ഔദ്യോഗികമായിട്ട് ഇല്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു വിദ്യാഭ്യാസ അപ്ഡേറ്റുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം.